देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. അധ്യായം 18 നിൽക്കാണെന്ന്. ലാസ്റ്റത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണതയെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായം. നമുക്ക് നോക്കാം. അധ്യായത്തിലേക്ക് അടക്കാം. ഹരേഷ മാതാജി വീഡിയോ ഓഫ് ചെയ്തിരിക്കാം. മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ വൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. ഇതവിടെ പറയുന്നത് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, മഹാബാഹുവായ കൃഷ്ണനോട് പറയാണ്, കേശിയെ ഹനിച്ചവനായതുകൊണ്ട് ഭഗവാൻ എന്തെന്നാ പറയുന്നത്? നമ്മള് ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാന് കേശവ. ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ത്യാഗത്തിനെ കുറിച്ചും സന്യാസത്തിനെ കുറിച്ചും അറിയാൻ ആരാഗ്രഹിക്കാണ്? ഇവിടെ ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുകയാണ്, അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ്? ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങള്. അപ്പൊ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? സന്യാസം എന്നാണ് വിദ്വാൻമാർ പറയുന്നത്. അതേപോലെ തന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? സൗണ്ട് ക്ലിയർ ആണോ? ഓക്കെ. അതേപോലെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക വാഞ്ചകൾക്ക്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിന് നമുക്ക് സന്യാസം എന്ന് പറയാം. സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? ത്യാഗം എന്ന് പറയാം. അപ്പൊ കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെ ത്യാഗമെന്നും കർമ്മങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെ സന്യാസം എന്നും പറയാമെന്നാണ് ഇവിടെ ബുദ്ധിമാന്മാരും വിദ്വാൻമാരും ഒക്കെ പറയുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കുറെ ശ്ലോകങ്ങളുള്ള ഒരു അധ്യായമാണ്, അതുകൊണ്ട് ശ്ലോകങ്ങൾ പറയുന്നില്ല. മെയിൻ ആയിട്ടുള്ള ശ്ലോകങ്ങളുടെ ഭാവാർത്ഥാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും എന്താണ്? ദോഷകരങ്ങളാണ്. അതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. കാരണം കാമ്യകർമ്മങ്ങളൊക്കെ നമ്മൾ എന്താണ് പറയുന്നത്? ദോഷാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ബുദ്ധിമാന്മാർ പറയുന്നത് അതിനെ ത്യജിക്കണം എന്നാണ് പറയുന്നത്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. പക്ഷെ എങ്കിലും യജ്ഞം, ദാനം, തപസ് ഇതിനൊന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ആരഭിപ്രായപ്പെടാണ്? ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഇത് ഭഗവാൻ എന്തെന്ന്? ബുദ്ധിമാന്മാര് പറയാണ് കാമ്യകർമ്മങ്ങൾ ദോഷമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. ഋഷികൾ അഭിപ്രായപ്പെടുന്നു യജ്ഞം, ദാനം, തപസ് ഇവയെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ചില ഋഷികളും അഭിപ്രായപ്പെടുന്നു.
പിന്നെന്താ പറഞ്ഞ, ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ഇത്രയും പറഞ്ഞത് ഭഗവാന്റെ അഭിപ്രായമല്ല പറഞ്ഞത്. ഭഗവാൻ പറഞ്ഞത് ആരാണ്? ഋഷിമാര് പറയണതും ബുദ്ധിമാന്മാര് പറയണതും വിദ്വാൻമാര് പറഞ്ഞ അഭിപ്രായമാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രനെ ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം എന്താണ്? ത്യാഗം 3 വിധത്തിലുണ്ട്. ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ത്യാഗത്തിന് 3 തരത്തിൽ പറഞ്ഞിരിക്കുന്നു. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കപ്പെടുന്നതാണ് ഇത് 3. അപ്പൊ യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഇതൊരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യേണ്ടതാണ്, ദാനങ്ങൾ കൊടുക്കേണ്ടതാണ്, തപസ് അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ അത് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യേണ്ടതല്ല, അതൊരിക്കലും നമുക്ക് ഉപേക്ഷിക്കേണ്ടതല്ലെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കപ്പെടുന്നതാണ് എന്ത്? ഇത് മൂന്നും മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് നമ്മൾ നമ്മൾ പാലിക്കാനായിട്ട് ബാധ്യസ്ഥരാണെന്ന് പറയുന്നത്. അപ്പൊ യജ്ഞം, ദാനം, തപസ് ഇതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല. ഇത് നമ്മള് എന്ത് ചെയ്യേണ്ടതാണ്? അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കാനുള്ളതാണ് എന്ത്? ഈ യജ്ഞങ്ങളും ദാനവും തപസ്സും എല്ലാം നമ്മള് വിശുദ്ധീകരണത്തിന് ആവശ്യമാണെന്നാണ് ഭഗവാന്റെ അഭിപ്രായത്തിൽ. ഭഗവാൻ പറയാണ് പക്ഷെ അത് എങ്ങനെ ചെയ്യണം? ആസക്തിയോ ഫല ഉദ്ദേശ്യമോ കൂടാതെയായിരിക്കണം യജ്ഞങ്ങൾ ചെയ്യേണ്ടതും ദാനം നൽകേണ്ടതും തപസ് അനുഷ്ഠിക്കേണ്ടതും ഒക്കെ. നമ്മൾ അതില് ആസക്തി ഉണ്ടാവാൻ പാടില്ല, അതിനോട് ഫലം ആഗ്രഹിക്കാൻ പാടില്ല. നമ്മൾ ഇതൊന്നും ചെയ്യുമ്പോൾ നമ്മൾ അതിലെന്തുണ്ടാവാൻ പാടില്ല? യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്യുമ്പോഴും അതിനോട് നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടായിരിക്കരുത് നമ്മൾ ഇതൊന്നും ചെയ്യേണ്ടത്. പിന്നെ കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം ഇത് നിറവേറ്റേണ്ടത്. എങ്ങനെ ചെയ്യേണ്ടത്? നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്, നമ്മളുടെ ഒരു ഡ്യൂട്ടി ആണെന്ന് ചിന്തിച്ചിട്ടായിരിക്കണം നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ അതില് ഫലം ആഗ്രഹിച്ചുകൊണ്ടോ അതിനോട് ആസക്തിയായിട്ടോ ആയിരിക്കരുത് നമ്മൾ അത് ചെയ്യേണ്ടത് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാനോട് പറയാണ്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ ഇനി ത്യാഗത്തെ കുറിച്ച് പറയാണ്. 3 തരത്തില് ത്യാഗം, തമോ ഗുണത്തിലും രാജസത്തിലും പിന്നെ സാത്വികത്തിലും ത്യാഗത്തെ പറയാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തമോ ഗുണത്തിലുള്ള ത്യാഗം എങ്ങനെയാ പറയുന്നത്? നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയും. അപ്പൊ നമ്മള് നിയത കർമ്മങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. അത് നമ്മൾ വ്യാമോഹം കൊണ്ട് നമുക്കത് മനസ്സിലാകാതെ നമ്മളത് ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ത്യാഗത്തെ എന്ത് പറയാം? തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയാനായിട്ട് സാധിക്കും. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. ഇപ്പൊ നിയത കർമ്മങ്ങള് ക്ലേശകരമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കിയിട്ട് നമ്മൾ ചെയ്യാണ്ടിരിക്കുന്നതിന് രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. അപ്പൊ നമ്മള് ഓരോരുത്തരും നമ്മുടെ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അത് നമ്മള് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചുകൊണ്ടോ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രവൃത്തി നമ്മൾ ഒരിക്കലും എന്തിലേക്ക് നയിക്കുന്നില്ല? നമ്മളെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നമ്മൾ ത്യാഗത്തിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് ആത്മീയ ഉന്നതി ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷെ ഇത്തരത്തിലുള്ള നിയതകർമ്മങ്ങൾ ഇപ്പൊ നമ്മൾ അനുഷ്ഠിക്കാതിരിക്കുകയാണെങ്കിൽ, നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതൊന്നും നമ്മൾ എന്തിലേക്ക് നയിക്കുന്നില്ല? ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഇനി അർജുനൻ എന്താ പറഞ്ഞ? ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഭൗതിക സംഗ്രഹിതനായിട്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട്, ഇത് ഈ ചെയ്യുന്നത് തന്റെ കർത്തവ്യമാണ്, തന്റെ ഉത്തരവാദിത്തമാണിത്, ഫലം ആഗ്രഹിക്കാതെയാണ് ഇത് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ കർത്തവ്യബോധത്തോടെ കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതെങ്കിൽ അത് സാത്വികമായ ത്യാഗമാണ്. ഇനി അല്ല ക്ലേശകരമാണെന്ന് ചിന്തിച്ചോ അതോ ബുദ്ധിമുട്ടാണെന്ന് കരുതിക്കൊണ്ടോ നമ്മള് കർമ്മം
കർമ്മം ചെയ്യാതെ വിടുന്നത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. പിന്നെ കർമ്മങ്ങള് ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. അങ്ങനെ നമ്മൾ വ്യാമോഹം കൊണ്ട് കർമ്മങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. മനസ്സിലായോ 3 തരത്തിലുള്ള ത്യാഗം? താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പൊ ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും എങ്ങനെയാണ്? മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അതുകൊണ്ട് അയാൾക്ക് എന്തുണ്ടാവുന്നില്ല? മരണശേഷം സ്വന്തം കർമ്മങ്ങളായിട്ടുള്ള സുഖ ദുഃഖാനുഭവങ്ങൾ ഒരിക്കലും അനുഭവിക്കേണ്ടതായി വരത്തില്ല. കാരണം ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലായ ഒരു വ്യക്തി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്തുണ്ടാകുന്നില്ല? മരണശേഷം ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് എന്തുണ്ടാകുന്നില്ല? കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അയാൾക്ക് വീണ്ടും സുഖ ദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. ഇനി കർമ്മത്തെ കുറിച്ച് പറയണം. എന്താണ്? അനാസക്തമായി, അതായത് ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് ഫലാസക്തി കൂടാതെ ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വിക കർമ്മം എന്ന് പറയാം. അപ്പൊ ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി കൂടാതെ ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സാത്വികമായിട്ടുള്ള കർമ്മം. രാജസികമായിട്ടുള്ള കർമ്മം തന്റെ ആഗ്രഹം നിറവേറ്റാനായോ നിത്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസിക കർമ്മം. അപ്പൊ തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് നിത്യാഹംഭാവം കൊണ്ട്, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിത്യമായിട്ടുള്ള അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണ്? രാജസികമായിട്ടുള്ള കർമ്മം. പിന്നെ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന നാശത്തെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ളത്. അതായത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് ആലോചിക്കാതെ അതുകൊണ്ടുണ്ടാകുന്ന നാശത്തെ കുറിച്ചോ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് എന്ത്? താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകൾ, അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് എന്തൊക്കെയാണോ നമുക്ക് അതിന്റെ ഫലം ഉണ്ടാകുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടാകുന്നുണ്ടോ, മറ്റുള്ളവർക്ക് അതുകൊണ്ട് നാശം ഉണ്ടാകുന്നുണ്ടോ, ക്ലേശങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, ഇതൊന്നും പരിഗണിക്കാതെ ശാസ്ത്രത്തിന്റെ നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് നമ്മളെ വ്യാമോഹം മൂലം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് നമുക്ക് എന്ത് പറയാം? താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. രാജസിക കർമ്മം ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് നിത്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം. പിന്നെ ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരം കർമ്മത്തെ കുറിച്ച് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞു. ഹരേ കൃഷ്ണ, മനസ്സിലായോ? മനസ്സിലായി. ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ്. 3 തരത്തില് ഈ ബുദ്ധിയെ കുറിച്ച് പറയാണ്. ഏതാണ്? കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പൊ എന്താ പറഞ്ഞ? ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ് എന്നെല്ലാം അറിയുന്നത് സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ബുദ്ധിയെ കുറിച്ച് പറഞ്ഞതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. ഏതാണ്? ചെയ്യേണ്ടത് എന്താണെന്ന് അറിയില്ല, ചെയ്തു കൂടാത്തത് എന്താണെന്ന് അറിയില്ല, ഭയപ്പെടേണ്ടത് എവിടെയാണെന്ന് അറിയില്ല, എവിടെയാണ് ഭയപ്പെടേണ്ടാത്തതെന്ന് അറിയില്ല, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്തെന്നറിയില്ല. ഇതിനെക്കുറിച്ചെല്ലാം അറിയുന്ന ബുദ്ധിയാണ് എന്ത്? സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എവിടെ ഭയപ്പെടണം, എവിടെ ഭയപ്പെടേണ്ട, ബന്ധം എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം കുറിച്ച് അറിയുന്ന ബുദ്ധിയാണ് എന്ത്? സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തത് രാജസികമായിട്ടുള്ള ബുദ്ധി ഏതാണ്? പാർത്ഥ, ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്? രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ധർമ്മം ഏത്, അധർമ്മം ഏത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത്,
ഇതിനെക്കുറിച്ച് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധി രാജസികവും, ഇതിനെക്കുറിച്ചെല്ലാം അറിയുന്നതാണ് നമുക്ക് എന്ത് പറയണത്, സാത്വികമായിട്ടുള്ള ബുദ്ധി. ഇനി താമസികമായിട്ടുള്ള ബുദ്ധി എന്താണ്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികം. അപ്പൊ വ്യാമോഹം കൊണ്ട് അല്ലെങ്കിൽ അന്ധകാരം കൊണ്ട് അജ്ഞത കൊണ്ട് എന്ത് ചെയ്യണത്? അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി എന്താണ്? താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. അപ്പൊ വ്യാമോഹം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? വ്യാമോഹം കൊണ്ട് അന്ധകാരത്തിൽ, വ്യാമോഹം കൊണ്ട് എന്താണ്? നമുക്ക് അജ്ഞത കൊണ്ട് അന്ധകാരമായിരിക്കില്ല അജ്ഞത. അജ്ഞാനം കൊണ്ട് നമുക്ക് അധർമ്മത്തെ ധർമ്മമായിട്ടും കാണും, ധർമ്മത്തെ അധർമ്മമായും കാണും. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താണ്? എപ്പോഴും തെറ്റായ വഴിക്കായിരിക്കും അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ധർമ്മവും അധർമ്മവും തമ്മിൽ അവർക്ക് തെറ്റാണ് അവർ, കാരണം അജ്ഞരാണ് അവർ. അപ്പൊ ആ അജ്ഞത കൊണ്ട് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് എന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞാല് ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായും കരുതി എപ്പോഴും തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണെന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ളത്. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്, ഇതെല്ലാം ഇതിനെ കുറിച്ചെല്ലാം അറിയുന്നത് സാത്വികമായിട്ടുള്ള ബുദ്ധി. അറിയുന്നത് സാത്വിക ബുദ്ധി, അറിയാത്തത് രാജസിക ബുദ്ധി. ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി എപ്പോഴും തെറ്റായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. ബുദ്ധി ക്ലിയർ ആയല്ലോ ഇപ്പൊ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. അല്ലേ? മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്ന് പറഞ്ഞ ബ്രഹ്മഭൂത പ്രസന്നാത്മാനാ ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ ബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ എന്താണ്? പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച്. ഏത് ആധ്യാത്മിക അവസ്ഥയിലാണ് എത്തിച്ചേരുന്നത്? ആ ടോപ്പ് മോസ്റ്റിൽ എത്തുന്ന ആ വ്യക്തി പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. അയാൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ്? പരമാനന്ദം അനുഭവിക്കാൻ അവർക്ക് സാധിക്കും. ആ ആധ്യാത്മിക അവസ്ഥയില് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്താം. നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മഭൂതാവസ്ഥ നമ്മൾ പണ്ട് എന്തെന്ന് പറഞ്ഞിരുന്നേ? ബ്രഹ്മഭൂതാവസ്ഥയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എവിടേക്ക് കടക്കും? നമ്മളൊരു ആധ്യാത്മിക അവസ്ഥയിലേക്ക് കടക്കാണ്. നമ്മൾ ആധ്യാത്മികതയിലേക്ക് കടക്കുമ്പോ നമുക്ക് എന്ത് സാധിക്കാണ്? പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. ആ പരമാനന്ദം അനുഭവിക്കുന്ന ഒരു വ്യക്തി എല്ലാവരെയും എങ്ങനെയാണ് കാണുന്നത്? എല്ലാവരിലും സമഭാവനയോടെ കാണാനായിട്ട് ശ്രമിക്കും. എല്ലാവരെയും സമഭാവനയോടെ കാണാൻ അയാൾക്ക് സാധിക്കും. അയാൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, എല്ലാവരെയും സമഭാവനയോടെയാണ് കാണുന്നത്. അയാള് എന്താണ്? എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ? വിശുദ്ധ ഭക്തിയോടെ ഭഗവത് സേവനത്തിൽ എപ്പോഴും മുഴുകിക്കൊണ്ടിരിക്കുന്നു. കാരണം അയാൾക്ക് എന്തറിയാം? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഉണ്ടെന്നുള്ളത് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. ശരീരം കൊണ്ട് മാത്രമാണ് എല്ലാവരും വ്യത്യസ്തരായിട്ടുള്ളത്. എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ശംഖചക്ര ഗദാ പത്മത്തോടു കൂടിയ പരമാത്മാവ് എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ടെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് അയാൾക്ക് സാധിക്കും. അയാള് പരമസാക്ഷാത്കാരം അനുഭവിച്ച് പരമാനന്ദം അനുഭവിക്കുന്ന ഒരു നിലയിലായിരിക്കും ആ വ്യക്തി ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്തുണ്ടാവുന്നില്ല? ദുഃഖങ്ങൾ ഉണ്ടാവുന്നില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നില്ല, അയാൾക്ക് ഒരിക്കലും ഇതൊന്നും ഉണ്ടാകുന്നില്ല. അയാള് ഭഗവാന്റെ സേവനത്തിൽ മാത്രം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭക്ത്യാ മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ആണ് എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, ഭഗവാനെ കുറിച്ചുള്ള സത്യം അറിയണമെങ്കിൽ നമുക്ക് എങ്ങനെ സാധിക്കും?
സാധിക്കുള്ളൂ? ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാനായിട്ട് കഴിയുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ആ ഭക്തി കൊണ്ട് ഭഗവാനെ കുറിച്ച് ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ, ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ആ പരമസത്യത്തെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സേവനം ചെയ്തുകൊണ്ട്, ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് പരമസത്യമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, പരമപുരുഷനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടാൻ കഴിയുമ്പോൾ നമുക്ക് എവിടേക്ക് പ്രവേശിക്കാൻ കഴിയും? ഭഗവാന്റെ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ എന്താണ് മെയിൻ ആയിട്ട് നമുക്ക് അവിടെ ആവശ്യം? ഭക്തി. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഇതെല്ലാം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാതെ, ഭക്തിയുടെ സേവനം ചെയ്യാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ എന്ന സത്യത്തെ കുറിച്ച് അറിയാൻ കഴിയില്ല. ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രം, അത്രയും പ്രാധാന്യം എന്തിനു കൊടുക്കുന്നുണ്ട്? ഭക്തിയുടെ സേവനത്തിന് കൊടുക്കുന്നുണ്ട്. ഭക്തിയുടെ സേവനത്തെ കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനും ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാനും നമുക്ക് സാധിക്കുന്നുള്ളൂ. സർവകർമാണ്യപി സദാ കുർവന്നോ മദ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏതു തരം പ്രവർത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും, എങ്ങനത്തെ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഭഗവാന്റെ ഭക്തൻ എന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ഭഗവാന്റെ സംരക്ഷണം കൊണ്ടും എങ്ങനെ സാധിക്കാണ് അവർക്ക്? അനശ്വരമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെ എന്തൊക്കെ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രമാണ് ഒരു ഭക്തൻ ആശ്രയിച്ചിരിക്കുന്നതെങ്കിൽ ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ ഭക്തന് ഭഗവാന്റെ സംരക്ഷണം ലഭിക്കുന്നു മാത്രമല്ല, ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ശാശ്വതമായിട്ടുള്ളത്, അനശ്വരമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. കാരണം ഭഗവാന്റെ സംരക്ഷണം കിട്ടാണ്. കാരണം ഭഗവാനെ മാത്രമാണ് ആ ഭക്തൻ ആശ്രയിച്ചിരിക്കുന്നത്. കാരണം ഭഗവാനിലൊരു വിശ്വാസം ആ ഭക്തനുണ്ട്. ഭഗവാനിൽ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ ഏതൊരു സമയത്തും ഭഗവാൻ ഉണ്ടാകും, ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ട്? ആ ഒരു ഭക്തനുണ്ടാവും. കാരണം ആ ഭക്തൻ ഭഗവാനെ മാത്രമാണ് ആശ്രയിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു വ്യക്തി ഭഗവാനെ മാത്രം ആശ്രയിച്ചിരിക്കാണ്, ഭഗവാൻ എന്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ഭക്തനാണെങ്കിൽ ആ ഭക്തന് സംരക്ഷണം, കാരുണ്യം ആരിൽ നിന്ന് കിട്ടാണ്? ഭഗവാനിൽ നിന്ന് കിട്ടാണ്. മാത്രമല്ല അനശ്വരമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുകയും ചെയ്യും. അതിനുള്ള ബുദ്ധിയും ആര് കൊടുക്കാണ്? ഭഗവാൻ തന്നെ നൽകാണ് ചെയ്യുന്നത്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥ ചേത്തോമഹങ്കാരേണാശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ, ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും അതിജീവിക്കാൻ കഴിയും. ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം, ആ ബോധം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ പ്രസാദം കൊണ്ട്, ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ ആ വ്യക്തിക്ക് കഴിയും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് എങ്ങനെ കഴിയും? ഭഗവത് പ്രസാദം കൊണ്ട് കഴിയും. അതിന് ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധവാനായിട്ടിരിക്കണം, എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അത് അനുസരിക്കാതെ, ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമായിരിക്കും ഫലം എന്ന് പറയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കുക, പിന്നെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലുള്ള സകല ക്ലേശങ്ങളും ഒഴിവാക്കാനായിട്ട് സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാണ്ട് മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം വരുന്നത്? അവർക്ക് നാശമായിരിക്കും ഫലം. ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ അവർക്ക് നാശമായിരിക്കും. പക്ഷെ നേരെ മറിച്ച് ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധത്തോടെ എല്ലാ ക്ലേശങ്ങളെയും ഭഗവാൻ പ്രസാദം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും.
ഈശ്വര സർവഭൂതാനാം ഹൃദയശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ്യ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ അർജുനോട് എന്താ പറഞ്ഞ, പരമപുരുഷൻ എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാവായി വാഴുന്നു. മാത്രമല്ല ഭൗതിക ശക്തിയാൽ നിയന്ത്രിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ, പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്. ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ ഒരു യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഈ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനാണ്. എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ ഭൗതിക ശക്തി കൊണ്ട്, അതായത് നമ്മുടെ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ അല്ലെ, ഒരു നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ അറിയാതെ ഒരു കാര്യം പോലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്മളെ ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താ പറഞ്ഞ, ഹേ ഭാരത, അർജുനനെ വിളിക്കാണ്. ആ പരമപുരുഷനെ നീ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. ആ പരമപുരുഷനെ നീ ആത്മാർപ്പണം ചെയ്യൂ. ആ പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമമായിട്ടുള്ള ശാന്തി നേടാനും ശാശ്വതമായിട്ടുള്ള പരമപദം പ്രാപിക്കാനും സാധിക്കും. ഭഗവാൻ പറയാണ് അർജുനനോട്, ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ പ്രസാദം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ശാന്തി നേടാനായിട്ട്, നിനക്ക് പരമമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ശാന്തി നേടാനും ഭഗവാന്റെ പരമപദം പ്രാപിക്കാനും സാധിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. ഭഗവാന് സ്വയം സമർപ്പിക്കണം. ഭഗവാന് സ്വയം സമർപ്പിക്കുക. ഭഗവാന്റെ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശാശ്വതമായ ശാന്തി നേടാൻ സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ ആത്മാർപ്പണം ചെയ്യണം. ഭഗവാന് സ്വയം സമർപ്പിക്കണം. ഭഗവാന് വേണ്ട സേവകൾ ചെയ്തുകൊണ്ടിരിക്കണം. ഭഗവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ പരമമായ ശാന്തി നേടാനും പരമപദം പ്രാപിക്കാനും നമുക്ക് സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരം മയാ വിമൃശ്യൈതത് ശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഇപ്രകാരം ഞാൻ നിനക്ക് ഏറ്റവും രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് നിനക്ക് ഞാൻ ഉപദേശിച്ചു തന്നത്. നീ ഇതിനേക്കാളും രഹസ്യമായിട്ടൊന്നും പറയാനില്ല. അത്രയും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി നീ എന്ത് ചെയ്യണം? സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമായതെന്തോ അത് നീ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇനി ഇതിൽ നീ എന്ത് ചെയ്യാ? നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക. അപ്പൊ എല്ലാ കാര്യങ്ങളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. അപ്പൊ കുറെ നമ്മളല്ലേ ഒന്നോട്ട് രണ്ടാമത്തെ അധ്യായം തൊട്ട് ഭഗവാൻ ഉപദേശിക്കാൻ തുടങ്ങിയതാണ്. ഏത് ശ്ലോകം തൊട്ടാണ്? ഏഴാമത്തെ ശ്ലോകത്തില്, 2 7ാമത്തെ ശ്ലോകത്തില് അർജുനൻ എപ്പോഴാണോ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചത് അപ്പൊ തൊട്ട് അർജുനന് ഭഗവത് ജ്ഞാനം പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നു, രഹസ്യമായിട്ടുള്ള ജ്ഞാനങ്ങളും അറിവുകളും ഒക്കെ പറഞ്ഞു തന്നു. ഇത് നീ എന്ത് ചെയ്യണം? സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അർജുനനെ ഒരിക്കലും ഭഗവാൻ നിർബന്ധിക്കുന്നില്ല. അർജുനനോട് പറഞ്ഞത് നിനക്ക് എന്താണോ ഹിതമായിട്ടുള്ളത് അത് ചെയ്യാനാണ് അർജുനനോട് ഭഗവാൻ ആവശ്യപ്പെടുന്നത്. മന്മനാഭവ മദ്ഭക്ത മദ്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, നീ എങ്ങനെയാണ് എന്നെ ചെയ്യണം? നീ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നീ എപ്പോഴും എന്നെ ഓർക്കണം, എന്റെ ഭക്തനാവണം, പിന്നെന്താണ്? എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. ഇങ്ങനെ നീ ചെയ്തു പോന്നു കഴിഞ്ഞാൽ എപ്പോഴും നീ എന്നെ ഓർക്കുക,
എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കാൻ പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഞാൻ തീർത്തു പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും നീ എന്ന്. എപ്പോഴും ഭഗവാൻ ഓർക്കുക. ഭഗവാൻ കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു തന്നു, വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നു. അതായത് നമുക്ക് എപ്പോഴും ഭഗവാൻ ഓർക്കേണ്ട രീതിയിൽ ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ എങ്ങനെയൊക്കെ നമുക്ക് കാണപ്പെടാൻ സാധിക്കും എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. ഇതൊക്കെ എന്തിനാ നമുക്ക് കാണിച്ചു തന്നത്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്ത് കാണുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർമ്മ വരാനായിട്ട്. ഇപ്പൊ നമ്മളുടെ അടുത്ത് ഭഗവാനെ ഇപ്പൊ എന്താ പറഞ്ഞത്, നമ്മളൊരു മയില് നമ്മൾ പറഞ്ഞു ഭയങ്കര സൗന്ദര്യമുള്ളതൊക്കെ ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞു, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് പറഞ്ഞു. അല്ലെങ്കിൽ സൂര്യകാന്തി പൂവ്, ഇതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് പറഞ്ഞു അല്ലെ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് ഓർമ്മ വരും? ഭഗവാനെ ഓർമ്മ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ പറഞ്ഞ ഭഗവാനെ എപ്പോഴും ഓർക്കണം, പിന്നെ ഭഗവാന്റെ ഭക്തനാവണം. പിന്നെ ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നിശ്ചയമായിട്ടും എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ആര്? നീ. അപ്പൊ എപ്പോഴും ഭഗവാൻ ഓർക്കുകയും ഭഗവാന്റെ ഭക്തനാവുകയും ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ ആരായിട്ട് മാറാണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് മാറാണ് ആ ഒരു വ്യക്തി എന്ന് ഭഗവാനോട് പറയാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ സർവധർമ്മങ്ങളെയും ത്യജിച്ച് ഞാൻ എന്ത് ചെയ്യണം? എന്നിൽ ശരണം തേടുക. അപ്പൊ എല്ലാ ധർമ്മങ്ങളും ത്യജിക്കാൻ ഭഗവാൻ 18ാമത്തെ അധ്യായത്തില് 66ാമത്തെ ശ്ലോകത്തിൽ വന്നിട്ട് നമ്മളോട് എന്താ പറഞ്ഞത്? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കാനാ പറയുന്ന ഭഗവാൻ. എന്നിട്ട് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. നീ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ എന്ത് ചെയ്യാ? എല്ലാ ധർമ്മങ്ങളും നീ ത്യജിച്ചിട്ട് എന്നിൽ ശരണം പ്രാപിക്കുക, എന്നിൽ മാത്രം നീ ശരണം പ്രാപിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും നിന്നെ ഞാൻ മോചിപ്പിക്കാം. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇദം പരമം ഗുഹ്യം മത്ഭക്തേഷിഭി ദാസ്യതി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. അപ്പൊ ഈ പരമരഹസ്യമായ ഈ ഒരു ജ്ഞാനം ഭക്തന്മാർക്ക്, ആരാണോ ഈ പരമരഹസ്യമായ ഒരു ജ്ഞാനം, ഏത് ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഈ പരമരഹസ്യമായ ഏത് ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? നമ്മള് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏത് ജ്ഞാനത്തെ കുറിച്ചാ പറയുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഈ ജ്ഞാനത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഏതിലുള്ളത്? ഭഗവത്ഗീതയിൽ അല്ലെ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള്. എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ആരാണോ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്, അവർക്ക് ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾക്ക് എവിടെ എത്താൻ സാധിക്കും? ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് ഉള്ള ഉപദേശം പറഞ്ഞു കൊടുക്കുന്നത് അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഭഗവാൻ. അവരെ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചെത്താനായിട്ട് സാധിക്കും. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നവൻ ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാനാച്ച മേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു കൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു കൃത്യനേക്കാൾ പ്രിയങ്കരനായിട്ട് ഈ ലോകത്ത് ഭഗവാൻ വേറൊരാളെയും ഇല്ല എന്ന് പറഞ്ഞ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടൊരു കാര്യമാണ് എന്ത്? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവര് കൂടി പ്യൂരിഫൈ ആവാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു വൃത്തിനേക്കാൾ ഭഗവാന് പ്രിയങ്കരനായിട്ട് ഈ ലോകത്ത്
ലോകത്തിൽ വേറെ ആരുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കലാണ് ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ സേവ എന്നിവിടെ പറയണം. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ പ്രിയങ്കരനായിട്ട് ഭഗവാന് വേറൊരാളുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാകുന്നുമില്ല. നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇനി ഒന്നുകൂടി ഭഗവാൻ പ്രഖ്യാപിക്കാണ്, അർജുനനും ഭഗവാനും തമ്മിൽ നടത്തുന്ന ഈ സംഭാഷണം അത് പഠിക്കുന്നവര് എന്താണ്, ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനും അർജുനനും തമ്മിൽ നടത്തുന്ന ഈ സംഭാഷണം അത് പഠിച്ച് അറിയുന്നവരെന്താണ് ചെയ്യുന്നത്, ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. കുന്തി പുത്രനായ ധനഞ്ജയ, ഇവിടെ അർജുനൻ വിളിക്കാണ് ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ നീ ഇതെല്ലാം ശ്രദ്ധിച്ച് കേട്ടില്ലേ എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്. അപ്പൊ നിന്റെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ വ്യാമോഹം ഇപ്പൊ നിനക്ക് തീർന്നു കിട്ടിയല്ലോ എന്ന് ഭഗവാൻ ഇവിടെ ചോദിക്കുകയാണ് അർജുനന്റെ അടുത്ത്. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞത്? അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, കൃഷ്ണ, പ്രിയപ്പെട്ട കൃഷ്ണ, അച്യുത, എന്റെ വ്യാമോഹമെല്ലാം മാറി. ഞാൻ അങ്ങയുടെ കരുണ കൊണ്ട് എന്ത് സംഭവിച്ചു? അർജുനന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്, എനിക്കിപ്പോ സംശയങ്ങളൊന്നുമില്ല. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. സഞ്ജയൻ പറഞ്ഞു. ഇനി സഞ്ജയൻ പറയണത്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. സഞ്ജയൻ പറയണ, ഇപ്രകാരം അർജുനനും കൃഷ്ണനും തമ്മിലുണ്ടായ അത്ഭുതകരമായ സംഭാഷണം ഞാൻ കേട്ടു. അതെന്നെ ഓർക്കും തോറും അതെന്ത് സംഭവിക്കാണ്? കോൾമയർ കൊള്ളിക്കാണ് ആര്? സഞ്ജയന്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനനെ പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ നേരിട്ട് എനിക്ക് കേൾക്കാനിട വന്നു. നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ല, ഫസ്റ്റ് അധ്യായത്തിൽ പറഞ്ഞു, ആർക്കാണ്? സഞ്ജയന് ദിവ്യ ചക്ഷുസ് കിട്ടിയത് കൊണ്ടാണ് ഈ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ നടക്കുന്ന രംഗങ്ങളെല്ലാം ദർശിക്കാനൊക്കെ സാധിച്ചത്. അപ്പൊ ഇവിടെ പറഞ്ഞ അർജുനന് പറഞ്ഞു കൊടുത്ത ഈ രഹസ്യമായ ഒരു ജ്ഞാനം ഈ ആരാണ്? സഞ്ജയനെ കേൾക്കാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? വ്യാസദേവന്റെ കൊണ്ടാണ് സാധിച്ചത്. വ്യാസദേവൻ കാരണം കൊണ്ടാണ് സഞ്ജയൻ അത് കേൾക്കാനായിട്ട് സാധിച്ചതെന്ന് ഇവിടെ പറയാണ്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദനം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. വീണ്ടും എന്താ പറയാണ് സഞ്ജയൻ? അർജുനനും കൃഷ്ണനും തമ്മിലുള്ള സംവാദം കേട്ടിട്ട് അതിനെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാണെന്ന് പറയാണ് ഇവിടെ ആര്? സഞ്ജയൻ. ആരുടെ പറയുന്നത്? ധൃതരാഷ്ട്രോട് പറയാണ്, അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. അപ്പൊ കൃഷ്ണന്റെ ഈ അത്ഭുതാവഹമായിട്ടുള്ള ഈ രൂപത്തെ കുറിച്ച് ഓർക്കും തോറും ആരുടെ മനസ്സിൽ വിസ്മയം ഉണ്ടാവാണ്, വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്? അർജുനന്റെ സഞ്ജയന്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാവാണ് ചെയ്യില്ല. കൃഷ്ണന്റെ അത്ഭുതാവഹമായിട്ടുള്ള രൂപത്തെ കുറിച്ച് ഓർക്കും തോറും സഞ്ജയനെ വിസ്മയം വർദ്ധിച്ചു കൊണ്ടിരിക്കണം. അതിന് എങ്ങനെയാണ് സഞ്ജയൻ ഉപമിച്ചത് ഓർമ്മയുണ്ടോ? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞത് എന്താണ്? അർജുനന്റെ ഭഗവാന്റെ ആ രൂപത്തെ ഓർമ്മയുണ്ടോ? 11ാമത്തെ അധ്യായത്തിൽ വിശ്വരൂപത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, 1000 കണ്ണുകളും അനേകം മുഖത്തോടെ. അതെ, സൂര്യന്മാരുടെ പ്രകാശത്തോടെ പറഞ്ഞ അത് ധൃതരാഷ്ട്രത്തിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിച്ചത്? 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാലുണ്ടാകുന്ന പ്രകാശത്തോട്, അല്ലെ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞത് ഉണ്ടോ? ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതെ അതെ അതെ. അപ്പൊ അത്രയും അത് പറയണത് കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാക്കുന്നു എന്നാണ് ആരോട് പറയണത്? സഞ്ജയൻ പറയുന്നത്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർധ്രുവാ നിതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർധ്രുവാ നിതിർമതിർമമ.
യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർധ്രുവാതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുള്ളത്, ഐശ്വര്യം ഉണ്ടാകുന്നത്, വിജയം ഉണ്ടാകുന്നത്, അസാധാരണമായ ശക്തിയും നീതിയും എല്ലാം ഉള്ളത് എവിടെയാണ്, ഭഗവാനും അർജുനനും ഉള്ളത് എവിടെയാണോ അവിടെയാണ് ഉണ്ടാകുന്നത്. ഇത് ആര് പറയാണ്, സഞ്ജയൻ പറയാണ്. അതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ്, അധ്യായം തുടങ്ങുന്നത് എന്താ പറഞ്ഞത്, ധൃതരാഷ്ട്ര ചോദിക്കാണ് അല്ലെ. എന്താണ് ചോദിച്ചത്, ഫസ്റ്റത്തെ ശ്ലോകം എന്തായിരുന്നു, ഓർമ്മയുണ്ടോ? ധർമ്മക്ഷേത്രേ മാമക പാണ്ഡവ എന്റെ മക്കളും പാണ്ഡുപുത്രനും എന്ത് ചെയ്തു എന്നാണ് ചോദിച്ചത്. അപ്പൊ ഇവിടെ സഞ്ജയൻ എന്താ പറയണത്, എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുണ്ടാകുന്നത്, ഐശ്വര്യവും വിജയവും അവരുടെ ശക്തിയും നീതിയും എല്ലാം ഉള്ളത്. ഇതാണ് ആരുടെ അഭിപ്രായം, സഞ്ജയന്റെ അഭിപ്രായം പറയാണ് ചെയ്യുന്നത്. ഇനി ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. ഇത് ഒന്ന് വായിച്ചു പോകാം ജസ്റ്റ്. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത്രയദഃപുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. പവിത്രമായ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകാദികളിൽ നിന്നും മുക്തനായിട്ട് വിഷ്ണുപാദം പുകാനായിട്ട് സാധിക്കും. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. നിത്യവും ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത് കൊണ്ട് എന്താണ്, പ്രാണായാമം ശീലിക്കാനും പിന്നെ ഇത് ചെയ്യുന്നതിന്റെ പൂർവ ജന്മത്തിലെ പാപങ്ങൾ നശിക്കുന്നതിനും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത്ഗീതാഭസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നത് പോലെ ഭഗവത്ഗീതയാകുന്ന പുണ്യജനത്തിലെ ഒരിക്കൽ മാത്രം കുളിച്ചു കഴിഞ്ഞാൽ എന്താണ്, സംസാര മലത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് ഈ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദിനി. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്തിനാണ്, ഭഗവത്ഗീത ഉള്ളപ്പോ മറ്റുള്ള ഗ്രന്ഥങ്ങളുടെ ആവശ്യമില്ല. കാരണം അതെന്താണ്, ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ചതാണ് എന്ത്, ഭഗവത്ഗീത. ഭാരതാമൃത സർവസ്വം വിഷ്ണോർ ഭക്താദി നിസ്സൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്നും പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകില്ല. ഭഗവത്ഗീതയാകുന്ന ഗംഗാജലം കുടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് പുനർജന്മം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം ഭഗവാൻ കൃഷ്ണൻ ഉപദേശിച്ച ഭഗവത്ഗീത, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവനം, ഭക്തിയുടെ സേവനം എന്നാണ് ഗീതാ മഹാത്മ്യത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇട്ടിട്ടുണ്ട്. ത്യാഗം, സന്യാസം ഇവ എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക വാഞ്ചയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം.
സർവകർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കില്ല കർമ്മങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറാണ്? സന്യാസം. കർമ്മങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാലോ? ത്യാഗം. കർമ്മത്തിന് ഉപേക്ഷിക്കുന്നത് സന്യാസവും കർമ്മങ്ങളുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നത് ഫലങ്ങൾ ഉപേക്ഷിക്കുന്നത് ത്യാഗവും അല്ലേ? ത്യാഗം. ത്യാഗം എന്ന് പറയാ. അടുത്ത ശ്ലോകം 5 എന്താ പറയുന്നത്? ഭഗവാൻ എന്താ പറയണത്? യജ്ഞവും ദാനവും തപസ്സും ഇതൊന്നും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല. നമ്മളെ പരിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ വിശുദ്ധരാകണമെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്തേ പറ്റും. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ത്? യജ്ഞവും ദാനവും തപസ്സും. എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? ഫലം ആഗ്രഹിക്കാതെ, ആസക്തി ഇല്ലാതെ, പിന്നെന്ത് ചെയ്യണം? കർത്തവ്യ നിർവഹണം. എന്റെ കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? യജ്ഞങ്ങള് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ ആസക്തി ഉണ്ടാകാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാൻ പാടില്ല, പിന്നെ തന്റെ ഒരു കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടായിരിക്കണം യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടത്. സാത്വിക ബുദ്ധി എന്നല്ല എന്താ പറയുന്നത്? സാത്വികമായിട്ടുള്ള ബുദ്ധി അതെ, ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം അറിയാവുന്ന ബുദ്ധി എന്താണ്? സാത്വികമായിട്ടുള്ള എന്ന് പറയാൻ സാധിക്കും അല്ലെ? ശ്ലോകം 65 എന്താ പറയുന്നത്? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും ചെയ്യുക. എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനെ പ്രണമിക്കാൻ സാധിക്കും. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് മാറാണ് ആ ഭക്തൻ. എപ്പോഴും ഭഗവാൻ ഓർത്തുകൊണ്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായിരിക്കും എന്ന് ഭഗവാൻ പറയാണ്. സഞ്ജയൻ അവസാനം പറഞ്ഞ സഞ്ജയന്റെ അഭിപ്രായം എന്തായിരുന്നു? എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യം. ഐശ്വര്യം അല്ലെ? അപ്പൊ എവിടെയാണ് ഭഗവാൻ ഉള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് ഐശ്വര്യം ഉണ്ടാകുന്നത്, വിജയം ഉണ്ടാവുന്നത്, ശക്തിയും നീതിയും എല്ലാം ഉള്ളത്. ഇതാണ് ആരുടെ അഭിപ്രായം? സഞ്ജയൻ പറയാണ് ഇരുന്നിട്ട്. ഹരേ കൃഷ്ണ.